ഇന്ന് നമുക്കൊരു ഡോർബെൽ ചെയ്യാം. ഈ ഇലക്ട്രോണിക്സ് എപ്പോഴും പഠിക്കേണ്ടത് നമ്മൾ കൊച്ചു കൊച്ചു സർക്യൂട്ടുകൾ ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഡോർബെല്ലിൻ്റെ സർക്യൂട്ടാണ്. വളരെ സിമ്പിളാണ്. 3 കമ്പോണൻറ്റ് മതി. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം. അത് വളരെ നല്ല രസമുള്ള ഒരു സംഭവമാണിത്. 3 വോൾട്ട് പവർ സപ്ലൈയിൽ ഇത് വർക്ക് ചെയ്യും. നല്ല ലൗഡായിട്ട് ഇത് കേൾക്കാം. നമുക്കൊരു ഡോർബെല്ലിന് പറ്റിയതാണിത്. ഇത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ഒരു സ്പീക്കറെ ഡ്രൈവ് ചെയ്യിക്കാൻ പറ്റും. ഇനി നമുക്ക് സപ്ലൈ കൊടുത്തിട്ട് ഇത് വർക്ക് ചെയ്ത് നോക്കാം.